എല്ലാവർക്കും ഷർമിൻബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മഴക്കാലത്ത് കോഴികളെ എങ്ങനെ സംരക്ഷിക്കാം, കോഴികൾക്ക് വരുന്ന രോഗങ്ങൾ എങ്ങനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാം എന്നുള്ളതാണ്. മഴക്കാലത്ത് മഴ നിർത്താതെ പെയ്യുമ്പോൾ എപ്പോഴും കോഴികളെ തുറന്നു വിടാതെ മഴയ്ക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം അവരെ തുറന്നിടുക. കോഴികൾക്ക് ഫുഡ് കൊടുത്ത ശേഷം കൂട്ടിൽ കയറ്റുക. മഴയുടെ ഗ്യാപ്പ് നോക്കി മാത്രം കോഴിയെ തുറക്കുക. മഴ തോരാതെ പെയ്യുകയാണെങ്കിൽ ഫുഡ് കൂട്ടത്തിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ലിറ്റർ സംവിധാനത്തിൽ വളർത്തുന്ന കോഴികളാണെങ്കിൽ കൂട് നനയാതെ സൂക്ഷിക്കുക. കൂടിൻ്റെ അടിവശത്ത് കാഷ്ടവും വെള്ളവും കലർന്ന് കെട്ടിക്കിടക്കാൻ ഇടവരരുത്. കോഴിക്കാഷ്ടത്തിൽ അമോണിയത്തിൻ്റെ അംശം കൂടുതലാണ്. അതുകൊണ്ട് കോഴിക്കാഷ്ടവും വെള്ളവും കൂടി കലർന്ന് കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ കോഴിക്ക് രോഗങ്ങൾ പെട്ടെന്ന് തന്നെ വരും. കൂടിൻ്റെ അടിഭാഗത്ത് സ്മെല്ല് വരാതിരിക്കാൻ വെണ്ണീര് അഥവാ ചാരം ഇത് വിതറിയിടാവുന്നതാണ്. കുടിക്കാൻ കോഴികൾക്ക് ശുദ്ധജലം കൊടുക്കുക. ഇളം ചൂടോടുകൂടി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കോഴികൾക്ക് വേണ്ട ഫുഡ് കൂടുതൽ വാങ്ങി സൂക്ഷിക്കാതിരിക്കുക. തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് പൂപ്പൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ വിറ്റുവരവുള്ള കടയിൽ നിന്ന് മാത്രം കോഴിത്തീറ്റ വാങ്ങി സൂക്ഷിക്കുക. അതുപോലെ അത്യാവശ്യം വേണ്ട മരുന്നുകൾ വാങ്ങി സൂക്ഷിക്കുക. മഴക്കാലത്ത് കോഴികൾക്ക് കൂടുതലായും കണ്ടുവരുന്ന അസുഖമാണ് കഫം കുറുകൽ. അതിനുവേണ്ട നല്ല ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങി സൂക്ഷിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കോഴിവസന്ത പോലുള്ള രോഗങ്ങൾ തടയുവാൻ വേണ്ടി വാക്സിനുകളുണ്ട്. കുഞ്ഞു പ്രായത്തിലുള്ളവർക്ക് ലസോട്ട IVD, വലിയ കോഴികൾക്ക് R2V. ഇവ കറക്റ്റായി കോഴികൾക്ക് നൽകുക. കൃത്യമായി വിരമരുന്നും കൊടുക്കുക. കോഴികളെ വളർത്തുമ്പോൾ വൃത്തിഹീനമായ ചുറ്റുപാടിൽ കോഴികളെ വളർത്താതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്ത് കോഴികൾക്ക് വരുന്ന മിക്ക രോഗങ്ങളും നമുക്ക് തടയാൻ കഴിയും.